വെസ്റ്റ് കെൻറ്റിലെ ഹൈ ബ്രൂം റെയിൽവേ സ്റ്റേഷനടുത്താണ് ഞാൻ നിൽക്കുന്നത്. ഈ കാണുന്നതാണ് ആ റെയിൽവേ സ്റ്റേഷൻ. ഇപ്പം ലണ്ടനിലോട്ട് പോവാണ്. ലണ്ടനിലോട്ട് പോകാൻ ട്രെയിൻ ഇപ്പം വരും. ഓക്കെ, റെയിൽവേ സ്റ്റേഷൻ്റെ ടിക്കറ്റ് കൗണ്ടറാണിത്. ടിക്കറ്റ് കൗണ്ടർ കഴിഞ്ഞ് ഇതാണ് റെയിൽവേ സ്റ്റേഷൻ. റെയിൽവേ സ്റ്റേഷനിൽ കൂടാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ലണ്ടനിലേക്ക് പോകാനുള്ള ധാരാളം യാത്രക്കാരുടെ അവിടെ എവിടെയായിട്ട് നിൽപ്പുണ്ട്. നമ്മൾ ഏകദേശം ഏറ്റവും ഫ്രണ്ടിലോട്ട് പോവാണ്. ട്രെയിന് ഏകദേശം വരാറായി. ഏകദേശം 1 മിനിറ്റിനുള്ളിൽ വരും. അപ്പോൾ ആ മിനിറ്റ് നമുക്ക് ഏറ്റവും ഫ്രണ്ടിലോട്ട് പോകാം. ഓക്കെ, ഏകദേശം ട്രെയിൻ വരുന്നുണ്ട്. ആ ദൂരെ നിന്ന് കാണുന്നതാണ് ട്രെയിന്. ഏകദേശം ട്രെയിന് വരുന്നുണ്ട്. ട്രെയിൻ വരുന്ന കാഴ്ചയാണ് കാണുന്നത്. നാട്ടിലെ പോലെ കൈ കാണിക്കണോ? വേണേൽ കൈ കാണിച്ചേക്കാം. താങ്ക് യു. ട്രെയിനിലോട്ട് കയറുകയാണ്. അപ്പോൾ നമ്മൾ 7 ഓക്സിന് അടുക്കാറായി. ഒരു സ്റ്റോപ്പ് കൂടെയുള്ള 7 ഓക്സിന്. ഓക്കെ, അതിന് മുമ്പുള്ള 7 ഓക്സിന് മുമ്പുള്ള സ്റ്റേഷനാണ്. നമ്മൾ അതിമനോഹരമായ ഒരു ഗ്രൗണ്ടൊക്കെ കഴിഞ്ഞ് ആ സ്റ്റേഷനിലോട്ട് എത്തുകയാണ്. റെയിൽവേ സ്റ്റേഷനിലെത്തി. കയറാനൊന്നും ആരുമില്ല. ഡണ്ടൻ ഗ്രീൻ അല്ലേ? ഡണ്ടൻ ഗ്രീൻ എന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുന്നത്. ഗ്രേവ് പാർക്ക് റെയിൽവേ സ്റ്റേഷനിലാണ് നിൽക്കുന്നത്. അവിടെ സ്കൂൾ കുട്ടികളെയും കൊണ്ട് ടീച്ചർമാരെവിടെ പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. വളരെ അനുസരണയോട് പോകുന്ന കുട്ടികൾ. ഗ്രേവ് പാർക്കിൽ ഏകദേശം 2 മിനിറ്റ് ഇവിടെ സ്റ്റോപ്പുണ്ട്. അങ്ങനെ നമ്മൾ ഹൈ ബ്രൂം സ്റ്റേഷനിൽ എത്തി. അവിടുന്ന് നമ്മൾ വീട്ടിലോട്ട് പോവാണ്. ലണ്ടനിലൊക്കെ പോയി അത് കഴിഞ്ഞ് അവസാനം ഹൈ ബ്രൂം സ്റ്റേഷനിൽ അവിടുന്ന് നമ്മൾ ഇതിനു മുമ്പ് പോയത് സ്റ്റേഷൻ്റെ ടിക്കറ്റ് കൗണ്ടറിൻ്റെ അതിലായിരുന്നു. അതെല്ലാം നമുക്ക് വീട്ടിലോട്ട് പോകാൻ ഷോർട്ട് കട്ടുണ്ട്. ആ ഷോർട്ട് കട്ടാണ് ഇറങ്ങിയാണ് നമ്മളിവിടുന്ന് പോകുന്നത്. ഇപ്പോൾ ഹൈ ബ്രൂംസിൽ നിന്നുള്ള ഷോർട്ട് കട്ട് വഴി നമ്മൾ ഇറങ്ങി. ഈ വഴി പോയാലും ഇലക്ട്രോണിക്സ് ടിക്കറ്റ് കൗണ്ടറുണ്ട്. നമുക്ക് കാർഡ് പേയ്മെൻറ്റ് ചെയ്ത് ടിക്കറ്റ് എടുക്കാവുന്നതാണ്. അതാണിത്. ഓക്കെ, എന്നാൽ താങ്ക് യു.